തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു വെച്ചിട്ടുള്ള ഒരു ബോളാണ്. അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാൻ പറയാം. ചക്കക്കുരു, ഇത് ഞാൻ അതിൻ്റെ മേളിലത്തെ വെള്ളത്തൊലി കളഞ്ഞ് ഉപ്പിട്ട് വേവിച്ചെടുത്ത ചക്കക്കുരു, ഇത് വേവിച്ചതാണ്. ഇത് ഒരു ബൗള്. തേങ്ങ, ഒരു മുറി തേങ്ങ, പഞ്ചസാര, പിന്നെ ഏലക്കയും ജീരകവും കൂടി പൊടിച്ച പൊടിയാണിത്, ഈ പൊടി. പിന്നെ നമ്മുടെ അരി വെള്ള അരിയാണ്. അത് ഞാൻ നന്നായി കഴുകി വെള്ളം വാർന്നതിന് ശേഷം വറുത്തെടുത്തതാണ്. നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അരി വറുത്ത് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇത്ര ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. പഞ്ചസാരയ്ക്ക് പകരം വേണമെങ്കിൽ ശർക്കര നമുക്ക് ഉപയോഗിക്കാം. ശർക്കര ഉള്ളവർ ശർക്കര എടുക്കാം. പഞ്ചസാര ഏത് വേണമെങ്കിലും നല്ല ടേസ്റ്റാണ്. ശർക്കരയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് ഒന്നുകൂടെ ഗുണം ഉള്ള സാധനമാണ്. എന്തായാലും ഇപ്പോൾ ശർക്കര തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടിട്ട് തയ്യാറാക്കണം. അടുത്ത വീഡിയോയിൽ ഞാൻ ശർക്കര ഇട്ടിട്ട് വേണമെങ്കിൽ ഞാനൊരു വീഡിയോ തയ്യാറാക്കാം. ഇന്ന് നമ്മൾ ഇപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ചക്കക്കുരു ബോൾ തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ അരി നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് പൊടിക്കണം. പൊടിച്ചതിന് ശേഷം അത് മാറ്റി വെച്ചിട്ട് ചക്കക്കുരു നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക, പൊടിച്ചെടുക്കുക. അതിലോട്ട് നമുക്ക് തേങ്ങയും ഇട്ട് പഞ്ചസാരയും ഇട്ട് ഈ ഏലക്കായും ജീരകവും പൊടിച്ച പൊടി, ഇത് 3 സ്പൂണും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിച്ച്, പിന്നെ കുറേശ്ശെയായിട്ട് നമ്മൾ അരിപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൈ കൊണ്ട് നമുക്ക് ബോളാക്കാം. അപ്പം ഞാനിത് ആദ്യമേ പൊടിച്ചുകൊണ്ട് വരാം ഈ അരി. അപ്പം ഇത് ഞാൻ നമ്മുടെ അരി നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വന്ന് ഫൈനായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇനി നമുക്ക് ചക്കക്കുരു ജാറിലോട്ട് ഇട്ടിട്ട് നന്നായി പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഞാൻ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ചിലത് പൊടിഞ്ഞിട്ടില്ല, ചിലതൊക്കെ ബാക്കിയൊക്കെ നന്നായി പൊടിഞ്ഞിട്ട്. ഈ നന്നായി പൊടിയാത്ത ചക്കക്കുരു തേങ്ങയും പഞ്ചസാരയും ചുക്കും ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ ഒന്നുകൂടെ മിക്സിക്കകത്തിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരണം. അപ്പം ആദ്യമേ തേങ്ങ ജാറിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര, പിന്നെ 3 സ്പൂണ് ഏലക്ക ജീരകം പൊടി, ഇതും കൂടി ഇട്ടിട്ട് ഞാൻ ഒന്നുകൂടെ പൊടിച്ചിട്ട് വരാം. ഞാനത് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവന്നു. ഇതിലോട്ട് നമ്മൾ പൊടിച്ച പൊടിയില്ലേ, അത് ഒരു ശകലം കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആകാൻ വേണ്ടി ഞാൻ ഇടുക. ഇതൊക്കെ ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് ഇപ്പൊ ഇത് എല്ലാം ഞാൻ പൊടിച്ചുകൊണ്ട് വന്നു. ഇനി ഇത് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഓരോ ബോളായിട്ട് നമ്മുടെ കൈ കൊണ്ട് നമ്മൾ ലഡു ഒക്കെ ഉരുട്ടിയെടുക്കുന്ന പോലെ, അല്ലെങ്കിൽ അവലോസിൻ്റെ ഉരുട്ടുന്ന പോലെ നന്നായിട്ട് നമ്മൾ ഓരോ ബോളായിട്ട് ഉരുട്ടിയെടുക്കണം. അതിനുകൊണ്ട് ആദ്യമേ ഇത് നമ്മുടെ കൈ വെച്ച് നന്നായിട്ടത് മിക്സ് ചെയ്യണം. ചെറിയ ചൂടുണ്ട്, ആ ചൂടോടെ മിക്സ് ചെയ്താലേ നല്ലത്. ഒത്തിരി തണുക്കത്ത് മിക്സ് ചെയ്യല്, ചെറിയ ചൂട് നമുക്ക് സഹിക്കാവുന്ന ആ ചൂടിൽ വേണം ഇത് മിക്സ് ചെയ്യാൻ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് പൊടിയൊക്കെ പൊടിച്ചെടുത്തു. ഇത് കണ്ടോ, ഈ പൊടിയായിട്ട് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. ഇത് ഉണ്ടയാക്കുന്നതിന് മുമ്പ് ഈ പൊടി ഞാൻ എടുത്തു വെച്ചതാണത്. ഇതിങ്ങനെ നമുക്ക് കഴിക്കണമെങ്കിൽ സ്പൂണിലിട്ടിട്ട് നമുക്ക് അവലോസ് പൊടിയൊക്കെ കഴിക്കുന്നത് പോലെ നമുക്കിത് കഴിക്കാം. അതല്ല നമുക്ക് ഉണ്ട പിടിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ കുറച്ച് പൊടി എടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ച് അമർത്തി നമ്മൾ ലഡുവിന് അല്ലെങ്കിൽ അവലോസ് ഉണ്ടയൊക്കെ പിടിക്കുന്നത് പോലെ പിടിച്ച് ഇങ്ങനെ എടുക്കാം. അങ്ങനെ നമുക്ക് ഈ പൊടി മുഴുവനും ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വീട്ടിൽ ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും ഇത് ഉണ്ടാക്കി നമ്മുടെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കണം. വീണ്ടും ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. റൈറ്റ് സൈഡിൽ കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണം. താങ്ക് യു.